വെൽക്കം ബാക്ക് ഡിയർ സ്റ്റുഡൻസ്. നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ഒന്നാമത്തെ ചാപ്റ്ററിലെ ഫോക്കസ് ഏരിയ ടോപ്പിക്സിൻ്റെ ആദ്യ ഭാഗം നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് കരുതുന്നു. കാണാത്തവർ ടെൻഷൻ അടിക്കണ്ട, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കും കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള പാഠഭാഗങ്ങളിൽ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സുകൾ കണ്ട ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമായോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ജോയിൻ ചെയ്യൂ നമ്മുടെ സെക്കൻഡ് ഇയർ കോമേഴ്സ് സ്റ്റുഡൻസിനായുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ. ഈ വീഡിയോയിലെ പാഠഭാഗങ്ങളുടെ മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള നോട്ടുകൾക്ക് സന്ദർശിക്കുക www.ariyamcommerce.in. നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നും ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയ പാഠഭാഗങ്ങൾ: മീനിങ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ്, ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ്, ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്, nature of management is an art, science and profession, coordination the essence of management, importance of coordination. ഇതിൽ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഡിയർ സ്റ്റുഡൻസ്, എങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. മാനേജ്മെൻറ്റിൻ്റെ ഒബ്ജക്റ്റീവിന് ശേഷം അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് തലങ്ങൾ. മാനേജ്മെൻറ്റിൻ്റെ വിവിധ തലങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് മുൻപ് ആദ്യം തന്നെ എന്താണ് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് അഥവാ മാനേജ്മെൻറ്റ് തലങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇൻ എവറി ഓർഗനൈസേഷൻ ദർ ഈസ് എ ചെയിൻ ഓഫ് സുപ്പീരിയേഴ്സ് ആൻഡ് സബോർഡിനേറ്റ്സ് ഫ്രം ദ ഹയസ്റ്റ് ലെവൽ ടു ദ ലോവസ്റ്റ്. ദിസ് ചെയിൻ ഓഫ് കമാൻഡ് കൺസിസ്റ്റ് ഓഫ് എ സീരീസ് ഓഫ് മാനേജേഴ്സ്. This series of managerial position from the top to bottom is called as levels of management. Generally speaking, there are 3 levels in the hierarchy of an organization. അതായത് ഒരു സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അവിടെ വിവിധ മാനേജീരിയൽ പദവികളിലിരിക്കുന്ന അനേകം ഉദ്യോഗസ്ഥരുണ്ടാകും. അപ്പോൾ ഒരു സ്ഥാപനത്തിലെ മാനേജീരിയൽ പദവികൾ അവരുടെ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചിരിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ മുകൾ തലം മുതൽ സ്ഥാപനത്തിൻ്റെ താഴെ തലം വരെയുള്ള വിവിധ മാനേജീരിയൽ പദവികളുടെ ശ്രേണിയാണ് മാനേജ്മെൻറ്റ് തലങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു സ്ഥാപനം എടുത്താലും അവിടെ സാധാരണയായി മാനേജ്മെൻറ്റിന് 3 തലങ്ങളാണ് ഉണ്ടാവുക. മാനേജ്മെൻറ്റിൻ്റെ തലങ്ങളെ നമുക്ക് ഇനി കാണുന്ന രീതിയിൽ ചിത്രീകരിക്കാം: ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്, ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ലെവൽസിൽ ആദ്യം നമുക്ക് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് അഥവാ ഉന്നതതല മാനേജ്മെൻറ്റ് എന്താണെന്ന് പരിശോധിക്കാം. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് മാനേജേഴ്സ് ഹാവിംഗ് ദ ഹയസ്റ്റ് ലെവൽ ഓഫ് അതോറിറ്റി. അതായത് കമ്പനിയിലെ ഏറ്റവും അധികാരം കൂടിയ മാനേജർമാരും തലവന്മാരും അടങ്ങിയ തലമാണിത്. ഒരു കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടർമാർ, ചെയർമാൻ, ജനറൽ മാനേജർ, മാനേജിംഗ് ഡയറക്ടർ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെയുള്ള ചീഫ് എക്സിക്യൂട്ടീവുകളൊക്കെ ഈ ഉന്നതതല മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുന്നു. ദിസ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ഫ്രെയിമിംഗ് ബിസിനസ് പോളിസീസ് ആൻഡ് ടേക്കിംഗ് മേജർ ഡിസിഷൻസ്. എന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ നയങ്ങൾ രൂപീകരിക്കുക, അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക എന്നിവയൊക്കെയാണ് ഈ തലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ. ഇനി നമുക്ക് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ്, അതായത് ഉന്നതതല മാനേജ്മെൻറ്റിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തേത് ടു ഇൻ്റഗ്രേറ്റ് ആൻഡ് കോഓർഡിനേറ്റ് ദ ആക്ടിവിറ്റീസ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. രണ്ടാമത്തേത് ടോപ്പ് ലെവൽ മാനേജേഴ്സ് ആർ റെസ്പോൺസിബിൾ ഫോർ ദ വെൽഫെയർ ആൻഡ് സർവൈവൽ ഓഫ് ദ ഓർഗനൈസേഷൻ. സ്ഥാപനത്തിൻ്റെ ക്ഷേമവും നിലനിൽപ്പും ഉറപ്പാക്കുക. മൂന്നാമത്തേത് ടു അനലൈസ് ദ ബിസിനസ് എൻവയോൺമെൻറ്റ് ആൻഡ് ഇറ്റ്സ് ഇംപ്ലിക്കേഷൻസ് ഓൺ ദ സർവൈവൽ ഓഫ് ദ ഫേം. ബിസിനസ്സിൻ്റെ പരിസ്ഥിതിയെയും അവ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിൽ ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളെയും വിശകലനം ചെയ്യുക. ടു ഫോർമുലേറ്റ് ഓവറോൾ ഓർഗനൈസേഷണൽ ഗോൾസ് ആൻഡ് സ്ട്രാറ്റജീസ്. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളും നയങ്ങളും രൂപീകരിക്കുക. ദേ ആർ റെസ്പോൺസിബിൾ ഫോർ ഓൾ ദ ആക്ടിവിറ്റീസ് ഓഫ് ദ ബിസിനസ് ആൻഡ് ഫോർ ഇറ്റ്സ് ഇമ്പാക്ട്സ് ഓൺ സൊസൈറ്റി. ബിസിനസ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സമൂഹത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനത്തിനും അവർ ഉത്തരവാദികൾ ആയിരിക്കും. ടു ക്രിയേറ്റ് ദ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ഫോർ ദ എൻ്റർപ്രൈസ്. സ്ഥാപനത്തിൻ്റെ സംഘടനാ ചട്ടക്കൂട് രൂപപ്പെടുത്തുക. ടു ക്രിയേറ്റ് റിലേഷൻഷിപ്പ് വിത്ത് ഔട്ട്സൈഡ് വേൾഡ്. പുറം ലോകവുമായി ബന്ധം സ്ഥാപിക്കുന്നു. ടു അപ്പോയിൻറ്റ് അതർ മാനേജേഴ്സ്, അതായത് മറ്റ് മാനേജർമാരെ നിയമിക്കുക. ഇനി നമുക്ക് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് അഥവാ മധ്യതല മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാം. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്
മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ഈസ് ദ ലിങ്ക് ബിറ്റ്വീൻ ടോപ്പ് ആൻഡ് ലോവർ ലെവൽ മാനേജേഴ്സ്. അതായത് ഉന്നതതല മാനേജ്മെൻറ്റിനും അതുപോലെ കീഴ്ത്തല മാനേജ്മെൻറ്റിനും ഇടയിലുള്ള കണ്ണിയാണ് മധ്യതല മാനേജ്മെൻറ്റ്. ദിസ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മേധാവികളടങ്ങിയ ഒരു തലമാണിത്. ഇതിൽ പർച്ചേസ് മാനേജർ, സെയിൽസ് മാനേജർ, ഫിനാൻസ് മാനേജർ, പ്രൊഡക്ഷൻ മാനേജർ, മാർക്കറ്റിംഗ് മാനേജർ മുതലായ മാനേജർമാരാണ് ഉണ്ടാവുക. മിഡിൽ മാനേജ്മെൻറ്റ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ഇംപ്ലിമെൻറ്റിംഗ് ആൻഡ് കൺട്രോളിംഗ് പ്ലാൻസ് ആൻഡ് സ്ട്രാറ്റജീസ് ഡെവലപ്ഡ് ബൈ ടോപ്പ് മാനേജ്മെൻറ്റ്. ഉന്നതതല മാനേജർമാരുടെ ഉത്തരവുകൾക്കൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുകയും കീഴ്ത്തല മാനേജർമാരിലേക്ക് ഇവയൊക്കെ യഥാസമയം എത്തിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ഒക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മോട്ടിവേറ്റ് ദ എംപ്ലോയീസ് ഓഫ് ദ ഡിപ്പാർട്ട്മെൻറ്റ് ടു അച്ചീവ് ഡിസൈർഡ് ഒബ്ജക്റ്റീവ്സ്. അതായത് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിന് വേണ്ടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റൽ മാനേജേഴ്സും തൻ്റെ വകുപ്പിലെ ജീവനക്കാരെ പ്രചോദിപ്പിക്കുന്നു. എൻഷുർ ദാറ്റ് ദെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഹാസ് ദ നെസസറി പേഴ്സണൽ. അവരവരുടെ വകുപ്പുകളിൽ ആവശ്യമായ തൊഴിലാളികൾ ഉണ്ട് എന്ന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റൽ മാനേജറും ഉറപ്പുവരുത്തണം. ഇവാലുവേറ്റ് ദ പെർഫോമൻസ് ഓഫ് എംപ്ലോയീസ് ഇൻ ദെയർ ഡിപ്പാർട്ട്മെൻറ്റ്. അവരവരുടെ വകുപ്പുകളിൽ ജീവനക്കാരുടെ പ്രകടനം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് വിലയിരുത്തുക. ഇന്റർപ്രറ്റ് ദ പോളിസീസ് ഫ്രെയിംഡ് ബൈ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. ഉന്നതതല മാനേജ്മെൻറ്റ് തീരുമാനങ്ങൾ നടപ്പിലാക്കുക. ഗിവിംഗ് ഇൻസ്ട്രക്ഷൻ ടു ദ ലോവർ ലെവൽ മാനേജേഴ്സ്. താഴെ തട്ടിലെ മാനേജർമാർക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകുക. അസൈൻ നെസസറി ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ടു ദ എംപ്ലോയീസ് ഓഫ് ദ ഡിപ്പാർട്ട്മെൻറ്റ്. ചുമതലകളും ഉത്തരവാദിത്തങ്ങളും തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള തൊഴിലാളികൾക്ക് അവിടെ ഏൽപ്പിച്ചു കൊടുക്കുക. കോഓപ്പറേറ്റ് വിത്ത് അതർ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഫോർ സ്മൂത്ത് ഫങ്ഷനിങ് ഓഫ് ദ ഓർഗനൈസേഷൻ. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുക. റിപ്പോർട്ടിംഗ് ദ പ്രോബ്ലംസ് ആൻഡ് സജഷൻസ് ഓഫ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ടു ദ ടോപ്പ് ലെവൽ. കീഴ്ത്തല മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഉന്നതതല മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. മൂന്നാമത്തെ തലമായ ലോവർ ലെവൽ മാനേജ്മെൻറ്റ്, കീഴ്ത്തല മാനേജ്മെൻറ്റ് എന്താണെന്ന് ഇനി നമുക്ക് നോക്കാം. ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ദിസ് ലെവൽ ഈസ് ഓൾസോ നോൺ ആസ് സൂപ്പർവൈസറി ലെവൽ മാനേജ്മെൻറ്റ് ഓർ ഓപ്പറേഷണൽ ലെവൽ ഓഫ് മാനേജ്മെൻറ്റ്. ഈ തലത്തിൽ സൂപ്പർവൈസർമാർ, ഫോർമാൻ, ഇൻസ്പെക്ടർ, സൂപ്രണ്ട്, ഫിനാൻസ് ഓഫീസർ, അക്കൗണ്ട്സ് ഓഫീസർ, സെയിൽസ് ഓഫീസർ എന്നിവരാണ് ഉണ്ടാവുക. ദേ അസൈൻ സ്പെസിഫിക് ജോബ്സ് ടു ദ വർക്കേഴ്സ്, ഇവാലുവേറ്റ് ദ പെർഫോമൻസ് ആൻഡ് റിപ്പോർട്ട് ടു ദ മിഡിൽ മാനേജ്മെൻറ്റ്. ഈ ലെവലിലുള്ള മാനേജർമാർ തൊഴിലാളികൾക്ക് പ്രത്യേക ജോലികൾ നൽകുകയും അവരുടെ പ്രകടനം വിലയിരുത്തുകയും മധ്യതല മാനേജ്മെൻറ്റിന് റിപ്പോർട്ടുകൾ നൽകുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഫങ്ഷൻസ് ഓഫ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ്, കീഴ്ത്തല മാനേജ്മെൻറ്റിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അസൈനിങ് ജോബ്സ് ടു വർക്കേഴ്സ്. തൊഴിലാളികൾക്ക് ദൈനംദിന ജോലികൾ ഏൽപ്പിച്ചു കൊടുക്കുക. റിപ്പോർട്ട് ഫീഡ്ബാക്ക് ഇൻഫർമേഷൻ ടു സുപ്പീരിയേഴ്സ്. പ്രവർത്തന റിപ്പോർട്ടുകൾ മേലധികാരികൾക്ക് നൽകുക. ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻ വെൻ ഇറ്റ് ഈസ് നെസസറി. ആവശ്യമുള്ളപ്പോൾ തിരുത്തൽ നടപടികൾ കൈക്കൊള്ളുക. മേക്കിംഗ് പേഴ്സണൽ കോൺടാക്റ്റ് വിത്ത് പ്രൊഡക്ഷൻ എംപ്ലോയീസ്. പ്രൊഡക്ഷൻ ജീവനക്കാരുമായി വ്യക്തിഗത സമ്പർക്കം പുലർത്തുക. ഇംപ്ലിമെൻറ്റിംഗ് പോളിസീസ് ഓഫ് ഹയർ ലെവൽസ്. ഉന്നതതല മാനേജ്മെൻറ്റ് രൂപീകരിച്ച നയങ്ങൾ നടപ്പിൽ വരുത്തുക. ടു അണ്ടർസ്റ്റാൻഡ് ആൻഡ് ട്രൈ ടു സോൾവ് ദ പ്രോബ്ലംസ് ഓഫ് വർക്കേഴ്സ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനും ശ്രമിക്കുക. ടു പ്രൊവൈഡ് ഓൺ ദി ജോബ് ട്രെയിനിങ് ടു വർക്കേഴ്സ്. തൊഴിലാളികൾക്ക് പരിശീലനം നൽകുക. റെപ്രസെൻറ്റിംഗ് വർക്കേഴ്സ് ഗ്രീവൻസസ് ബിഫോർ മാനേജ്മെൻറ്റ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മധ്യതല മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇത്രയുമാണ് കീഴ്ത്തല മാനേജ്മെൻറ്റിൻ്റെ ധർമ്മങ്ങൾ. ഇതോടുകൂടി ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ഫോക്കസ് ഏരിയ ക്ലാസിൻ്റെ രണ്ടാം ഭാഗം അവസാനിക്കുകയാണ്. ഈ ചാപ്റ്ററിലെ ഫോക്കസ് ഏരിയയിൽ നിന്നുള്ള അടുത്ത ടോപ്പിക്കുമായി മൂന്നാം ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം.